ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 2 kg വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കുന്നതും അതുപോലെ ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം ഒരു 1.5 കിലോൻ്റെ കേക്ക് ആദ്യം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. 1.5 കിലോൻ്റെ സ്പോഞ്ച് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു 1.5 കപ്പ് മൈദ ഒരു അരിപ്പയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കോൺഫ്ലവർ ഓപ്ഷനിലാണ് കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് 1.5 കപ്പ് മൈദ മാത്രമായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്കൊരു 1.5 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ അധികം ആവാതെ ശ്രദ്ധിക്കട്ടെ, അധികം ആയാലും ഒരുപാട് കേക്ക് സോഫ്റ്റ് ആയ പോലെ പിന്നെ ഈ ബേക്കിംഗ് സോഡ ഒരു മണം പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മാത്രം മതി ഇതിലേക്ക് കേട്ടോ, അത്രയും മതി. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഒരു തവണ അരിച്ചിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാനൊരു ബട്ടർ പേപ്പറിലേക്കാണ് അരിച്ചെടുത്തേക്കിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 6 മുട്ട എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ എഗ്ഗ് തന്നെയാണ് കേട്ടോ, 6 എടുത്തിട്ടുണ്ട്. നനവില്ലാത്ത ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ മിൽക്ക് എസൻസ് കയ്യിലുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ. ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഫ്ലേവറും ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 1 കപ്പിൻ്റെ 1/4 ഭാഗം 1/2 കപ്പിൻ്റെ 1/4 ഭാഗം പൊടിക്കാത്ത പഞ്ചസാരയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവ് കിട്ടണമെങ്കിൽ 1.5 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എടുത്തിട്ടുള്ളത് പൊടിക്കാത്ത പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പൊടിച്ച അളവാണെങ്കിൽ 1.5 കപ്പ് നിറയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് കുറേശ്ശെ ഈ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റാക്കി എടുക്കുക. അപ്പോൾ വലിയ തരിയുള്ള പഞ്ചസാര ആണെങ്കിൽ എന്തായാലും നമ്മൾ പൊടിച്ച് ചേർക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അലിഞ്ഞ് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ആണെങ്കിൽ, ചെറിയ തരിയാണെങ്കിൽ കുറേശ്ശെ ഇതുപോലെ ചേർത്ത് നന്നായിട്ട് ബീറ്റാക്കി എടുക്കുക. നല്ല ഫ്ലഫി ആയിട്ട് ഈ മുട്ടയുടെ മഞ്ഞ കളറൊക്കെ മാറി വരെ ഇതേ രീതിയിലാവണ വരെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലാണ് കേക്ക് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ ടൈമർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. 57 സെക്കൻഡും എടുത്തിട്ടുണ്ട്. 4.5 മിനിറ്റിൻ്റെ കഴിഞ്ഞിട്ടാണ് കേക്ക് ഈ ബാറ്റർ ഇതുപോലെ ആയി വന്നത്. എന്നിട്ട് ഒരു 1/3 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പല്ല, 1/3 പറഞ്ഞിട്ടുള്ള അളവ് മെഷർമെൻറ്റ് കപ്പ് അതിലുണ്ടാവും. നമ്മുടെ മെഷർമെൻറ്റ് കപ്പ് മേടിക്കുമ്പോൾ അതിൽ നമ്മൾ ഓയിൽ എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം ബീറ്റ് ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ബീറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിങ്ങനെ എല്ലായിടത്തും നിന്ന് ആയി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ബീറ്റർ ഓഫാക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് കുറേ നേരം ബീറ്റ് ചെയ്താൽ ഈ പൊന്തി വന്ന ബാറ്ററൊക്കെ കൊണ്ട് താന്ന് പോവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കേക്ക് നന്നായിട്ട് വരില്ല. നമുക്ക് അരിച്ച് വെച്ച മൈദയുടെ മിക്സ് കുറേശ്ശെ ചേർത്തിട്ട് ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇടയിൽ നമ്മൾ 1/3 കപ്പ് തന്നെ പാല് ചേർത്ത് കൊടുക്കുക. തണുത്ത പാല് ചേർത്ത് കൊടുക്കരുത്, ചെറിയ ചൂടുള്ള പാലായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പതുക്കെ ഫോൾഡാക്കി കൊടുക്കട്ടെ. പിന്നെ സ്പീഡ് കാണിക്കുന്നതാണ്, പതുക്കെ ഫോൾഡാക്കി കൊടുക്കണം. ലാസ്റ്റ് നമ്മളൊരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ അടിയിൽ നിന്ന് ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പാല് അടിയിലിങ്ങനെ ആയിട്ട് കിടക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് നമ്മൾ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാൽ ഇടയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, ചിലപ്പോൾ അത് അടിയിൽ ഇങ്ങനെ പോയിട്ട് കിടക്കും. അപ്പോൾ അത് കാരണം ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ശരിക്കും മിക്സായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ ഇതേപോലെ ഇരിക്കണം, നല്ല ഫ്ലഫി ആയിട്ട് ഇരിക്കണം, എന്നാലാണ് കേക്ക് നന്നായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 2 ടിന്ന് എടുത്തിട്ടുണ്ട്. 8 ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 ടിന്നും, ഒന്ന് ഹൈറ്റ് ഉള്ളതും ഒന്ന് ഇത്തിരി ഹൈറ്റ് കുറവുള്ളത് ഒരു പഴയതാണ് കേട്ടോ. അത് ഉമ്മ കേക്ക് ഉണ്ടാക്കി ഉണ്ടായിരുന്നതാണ്, പണ്ടത്തത്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഉമ്മ നന്നായിട്ട് ടീ കേക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടിന്നാണിത്. പിന്നെ ഈ ഹൈറ്റ് ഉള്ളത് ഞാൻ കുറച്ച് പുതിയത് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടിലും ഞാൻ അളവ് ഒരേ അളവ് തന്നെയാണ്. ഇത് 8 ഇഞ്ചിൻ്റെ ടിന്നാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ടിലും ഞാൻ ഏകദേശം പകുതിയായിട്ട് ഒഴിക്കുന്നുണ്ട്. ഒന്നിൽ കുറച്ചധികം, പിന്നെ ചെറുതിൽ വട്ടല്ല ഹൈറ്റ് കുറഞ്ഞതിൽ കുറച്ച് കുറവായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലും കുറച്ചും കൂടി നല്ലത് നിങ്ങൾക്ക് ഒരു 1.5 കിലോൻ്റെ ഒരുമിച്ച് ബേക്ക് ചെയ്യണ 1.5 കിലോ ബേക്ക് ചെയ്യണ ടിന്ന് കിട്ടും. 9 ഇഞ്ചിൻ്റെ ടിന്ന് അല്ലെങ്കിൽ 10 ഇഞ്ചിൻ്റെ ടിന്ന് കിട്ടും കേട്ടോ. അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ കുറച്ചും കൂടി വിഡ്ത്ത് നമുക്ക് കിട്ടും. 2 ടയർ വെക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. അപ്പോൾ എൻ്റെ അങ്ങനത്തെ ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
നന്നായിട്ട് ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ബേക്ക് ചെയ്യാം. അപ്പോൾ ഒന്ന് ഞാൻ സ്റ്റൗ ടോപ്പിലും ഒന്ന് പിന്നെ ഓവനിലും വെക്കുന്നുണ്ട്. സ്റ്റൗ ടോപ്പിൽ ഇതാ ഒരു 30-35 മിനിറ്റ് ആകുമ്പോഴത്തേനും ബേക്കായിട്ട് വരും കേട്ടോ. അടിയിൽ ഇതുപോലെ റിങ് ഇറക്കി വെച്ചിട്ട് വേണം നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഓവനിൽ കറക്റ്റ് ഓവനിലുള്ളതാണ് ആദ്യം ചിലപ്പോൾ ബേക്കായിട്ട് വരിക കേട്ടോ. ഒരു 30 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും തന്നെ ബേക്കായിട്ട് വരും. അപ്പോൾ ഓരോരുത്തരും ഓവനിലും സ്റ്റൗവിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഓവനിലുള്ളത് മേൽഭാഗം കളർ വന്നിട്ടുണ്ട്, സ്റ്റൗ ടോപ്പിലുള്ളത് കളറ് മേൽഭാഗം വരില്ല, അതാണ് വ്യത്യാസം വരിക കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റും നല്ലതൊക്കെ തന്നെയാണ്. പിന്നെ ടീ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഓവനിൽ വെക്കുകയാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവുകയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെക്കുമ്പോൾ മേൽഭാഗം അങ്ങനെ കളറൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ 2 കേക്കും നമ്മൾ ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ 5 ലെയറായിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. വലിയ കേക്ക് 3ഉം മറ്റേ 2 ലെയറും, അങ്ങനെ മൊത്തം 5 ലെയറായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഇവിടെ 6 ഇഞ്ചിൻ്റെ ടിന്ന് എടുത്തിട്ട് അതിൽ ഒരു 1/2 കിലോൻ്റെ ഒരു കേക്ക് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം 2 കിലോൻ്റെ ഒരു കേക്കാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഐസിങ് ചെയ്താൽ 2 കിലോന്. അപ്പോൾ നമ്മൾ ക്രീമൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എല്ലാ കേക്കും നമ്മൾ ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വലിയ വട്ടമുള്ള ടിന്നുണ്ടെങ്കിൽ അതിലാണ് കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക കേട്ടോ കാണാൻ. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യുമ്പോൾ ഒരു 9 ഇഞ്ചിൻ്റെ ടിന്ന് അല്ലാന്നുണ്ടെങ്കിൽ 10 ആ ഒരളവുള്ള ടിന്ന് എടുക്കുകയാണെങ്കിൽ കാണാൻ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവും. നമ്മൾ 2 ടയർ ചെയ്യുമ്പോൾ മറ്റേ ടയർ ഇങ്ങനെ എടുത്ത് കാണിക്കണമെങ്കിൽ കുറച്ചും കൂടി ഒരു വട്ടമുള്ള ടിന്ന് എടുക്കാമെന്ന്, അല്ലെങ്കിൽ മേൽഭാഗത്തുള്ളത് കുറച്ചും കൂടി വട്ടം കുറഞ്ഞത് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് പെട്ടെന്ന് കിട്ടിയ ഒരു ഇതായിരുന്നു. കാരണം വൈകുന്നേരം ഉണ്ടാക്കുന്നത് പിന്നെ വാങ്ങിക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണല്ലോ, അപ്പോൾ വൈറ്റ് കോമ്പൗണ്ട് ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് ഗണേശ് ചേർത്താലും മതി കേട്ടോ. വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണേശ് ചേർത്താലും മതി. അപ്പോൾ ഈ കേക്ക് നമ്മൾ ആദ്യം ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നല്ല അത്യാവശ്യം ഹൈറ്റുള്ള 1.5 കിലോൻ്റെ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇതേപോലെ ചെയ്യുമ്പോൾ. ഹൈറ്റുള്ള കേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്രം കോട്ടിങ് കഴിയുമ്പോൾ ഒരുപാട് ക്രീം വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ക്രംസൊക്കെ ഒന്ന് നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുക. സമയമില്ലെങ്കിൽ ഫ്രീസറിൽ വെക്കുക ഒരു 5-10 മിനിറ്റ്. സമയം ഉണ്ടെങ്കിൽ അടിത്തട്ടിൽ വെച്ചാലും കുഴപ്പമില്ല. ചെറിയ കേക്ക് ഞാൻ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് അതും ക്രം കോട്ടിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിന് മുകളിൽ നമ്മൾ റോസ്റ്റ് ഫ്ലവർ വരയ്ക്കാനുള്ളതാണ്. അപ്പോൾ അത് കാരണം അതിന് മുകളിൽ പിന്നെ ലാസ്റ്റ് കോട്ടിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ക്രം കോട്ടിങ് ചെയ്തിട്ട് അതും നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ 2 കേക്കും നന്നായിട്ട് സെറ്റാക്കിയതിന് ശേഷം അത് എടുത്തിട്ട് വെച്ചാൽ മതി. സമയം ഉണ്ടെങ്കിൽ ഒരു ദിവസം മൊത്തമായിട്ട് നമ്മൾ ഇത് സെറ്റാക്കാൻ വെക്കുക. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം സ്റ്റാക്ക് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ 2-3-4 മണിക്കൂറെങ്കിലും നന്നായിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ താന്ന് പോവുക അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെക്കുമ്പോഴൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 മണിക്കൂർ ടൈം എനിക്ക് കിട്ടുള്ളൂ. കാരണം പിറ്റേ ദിവസം രാവിലെ നേരത്തെ കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വെച്ചു. അപ്പോൾ ലാസ്റ്റ് കോട്ടിങ് കൊടുക്കുകയാണ്. അപ്പോൾ അടിയത്തെ ആ കേക്ക് ഉണ്ടല്ലോ, അത് മാത്രമാണ്, വലിയ കേക്ക് മാത്രമാണ് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുന്നത്. മറ്റേ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. റോസ് വരയ്ക്കാനുള്ളൂ, അപ്പോൾ പിന്നെ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീമാക്കിയിട്ട് പരന്ന നോസിലുണ്ടല്ലോ അത് വെച്ചിട്ട് അങ്ങനെ മൊത്തം കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് അധികം ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പൈപ്പിംഗ് ബാഗിലൊന്നും ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കൂടെ ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ക്രീം അത്ര അങ്ങനെ പെട്ടെന്ന് കേടല്ല. നമ്മളൊരു പിരിഞ്ഞ് പോണ പോലെ എയർ കുടുങ്ങണ പോലത്തെ ഒരു ക്രീമല്ല കേട്ടോ. ഞാൻ ക്രീം ഇതിൽ കാണിച്ചു തരാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. നല്ല ക്രീമായിട്ട് എനിക്ക് തോന്നിയിട്ടോ. നമ്മൾ എല്ലാ ക്രീമും അടിച്ച് വെച്ചിട്ടും ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല ക്രീമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബിഗിനേഴ്സിനൊക്കെ പറ്റിയ ഒരു മോഡലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അധികം ഫിനിഷ് ആക്കാണ്ട് തന്നെ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ചെയ്യുന്നത്. കാരണം ജസ്റ്റ് ഒന്ന് ആ ഷേപ്പൊക്കെ ഒന്ന് ആക്കിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് ആ ഡിസൈൻ ചെയ്തെടുത്താൽ മതി. മേൽഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഉള്ളിലേക്കൊന്ന് വടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ആ ഷേപ്പ് ഒന്ന് ആക്കിയതിൻ്റെ ശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ട് ചുറ്റുഭാഗം റൗണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ബ്രഷ് ഒരു ഭാഗത്ത് വെച്ചിട്ട് ടേബിൾ ഉണ്ടല്ലോ അത് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ പതുക്കെ പതുക്കെ മേലേക്ക് ഇങ്ങനെ വരും. അങ്ങനെ അത് കേക്ക് മൊത്തമായിട്ട് നമ്മൾ അങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. നല്ല ഭംഗി ഉണ്ടാവും. പിന്നെ ഒരുപാട് ഫിനിഷിങ് ആക്കിയിട്ട് കുറേ നേരം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് ഒരു 1.5 കിലോൻ്റെ കേക്കൊക്കെ ആണെങ്കിൽ കൊടുക്കാനാണെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് ഇതിൽ നമ്മൾ ഫ്രഷ് ഫ്ലവർ ഉണ്ടല്ലോ അത് 2-3 ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. പിന്നെ വേറൊരു ഡിസൈൻ്റെ മോഡലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. മേൽഭാഗവും അതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരു കുറച്ചധികം നേരം തന്നെ സെറ്റാക്കിയിട്ട് നന്നായി സെറ്റാക്കി എടുക്കുക. അപ്പോഴത്തേനും ഇതിൻ്റെ കളറും ബാക്കിയുള്ളതൊക്കെ ഞാൻ ശരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അവർ ഒരു കസ്റ്റമൈസർ കേൾക്കാണ് കേട്ടോ. അവർ പറഞ്ഞ ഒരു കളറും ആ ഒരു മോഡലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കളർ സ്പ്ലാഷിൻ്റെ പർപ്പിൾ കളറാണ് ഇതിലേക്ക് എടുക്കുന്നത്. അതൊരു 2-3-4 ഡ്രോപ്സ് എടുക്കാം. പിന്നെ അതുപോലെ വിപ്പ് ടോപ്പിയും പ്രിസ്റ്റൈൻ എന്നുള്ളൊരു ഇത് വിവോയുടെ തന്നെയാണ് കേട്ടോ. അത് പുതിയൊരു പേര് മാറ്റിയതാണ് അവർ. നല്ല ക്രീമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഈ ഒരു ക്രീം ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. നല്ല ക്രീമാണ് കേട്ടോ. കുറേ നേരം അടിച്ചു വെച്ചാലും എയർ കുടുങ്ങുക അങ്ങനെ പ്രശ്നമില്ല. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്ക് ഐസിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് റേറ്റും ഇല്ല, റേറ്റും കുറവാണ്. ഹോൾസെയിൽ റേറ്റ് 120 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉപയോഗിച്ച് നോക്കാം. നല്ല ക്രീമായിട്ട് തോന്നി. അപ്പോൾ ഇതിൽ നമ്മളൊരു 4-5 ഡ്രോപ്സൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം കളർ വേണം അതിനനുസരിച്ച് ചേർക്കാം. പർപ്പിൾ കളറാണ്. അപ്പോൾ ചില ക്രീമിന് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അത് കാരണം ക്രീമിനല്ല കളറിന്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമ്മൾ വേണമെങ്കിൽ കേട്ടോ. എന്തെങ്കിലും കളർ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകുന്നൊക്കെ. നല്ല ഡാർക്ക് കളറിനൊക്കെയാണ് അങ്ങനെ പ്രശ്നം വരിക. നോക്കിയതിന് ശേഷം എടുക്കുക. ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വാങ്ങിയ കളറിനൊന്നും കുഴപ്പമൊന്നും ഇതേവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അടിയിലൊരു ചെറുതായിട്ടൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. വെറുതെ നോസിൽ ഇടാണ്ട് തന്നെ വെറുതെ അറ്റം വെട്ടി കൊടുത്തിട്ട്. ഇനി നമുക്ക് ചെറിയ കേക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാം. അപ്പോൾ ഒരു 1/2 കിലോൻ്റെ കേക്കായ കാരണം ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ഹൈറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു നൈഫ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് എടുത്തിട്ട് വെച്ചാൽ മതി. ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല. ശരിക്കും സെൻറ്ററിലായിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. കുറച്ചും കൂടി ഒരു എന്താ പറയുക വിടുത്തുണ്ടെങ്കിൽ, കുറച്ചും കൂടി ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാൻ ഭംഗിയുണ്ടാവും. ഒന്നെങ്കിൽ അടിയിലത്തെ ആ കേക്ക് കുറച്ച് വലിയ കേക്ക് ആവുക, അല്ലാന്നുണ്ടെങ്കിൽ മേലത്തെ കേക്ക് കുറച്ച് ചെറിയ കേക്ക് ആവുക. എങ്ങനെയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത കേക്കൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം വിചാരിച്ചിട്ടുണ്ട്. വേറെ ടിന്ന് മേടിക്കണം. എൻ്റെ ടിന്നില്ലാത്ത കാരണം കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതാണ്. കേക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമാവുകയൊക്കെ ചെയ്തു. എന്നാലും കുറച്ചും കൂടി ഭംഗി ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. കുറച്ചും കൂടി ഇങ്ങനെ വ്യത്യാസം വരുമ്പോൾ ടയർ തമ്മിൽ കുറച്ച് വ്യത്യാസം വരുമ്പോൾ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവും. അപ്പോൾ ഇതിന് മേലെ നമ്മൾ സ്റ്റിക്ക് ഉണ്ടല്ലോ, ബാമ്പു സ്റ്റിക്ക് വലുത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് 2 കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡെലിവറി ചെയ്യുമ്പോൾ അത് അങ്ങോട്ടോ മാറിയിട്ട് ചെരിഞ്ഞ് പോവുക. വണ്ടിയിൽ ഇപ്പോൾ കുറച്ച് ഡെലിവറി ഉള്ളൊരു കേക്കാട്ടത് കുറച്ചധികം ദൂരത്തേക്ക്. അപ്പോൾ ചിലപ്പോൾ ചെരിഞ്ഞ് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ മേലത്തെ കേക്ക് ചിലപ്പോൾ വീണ് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിക്ക് നമ്മൾ ഒരു 2-3 കുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലവർ വരച്ച് കൊടുക്കുക. അപ്പോൾ ക്രീം നമ്മൾ അടിച്ചതിന് ശേഷം വേണം കളർ ചേർക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫിനിഷിങ് വരില്ല കേട്ടോ. ക്രീം ബീറ്റ് ചെയ്തതിന് ശേഷം കളർ ചേർക്കുക. എന്നിട്ട് മിക്സ് ആക്കിയതിന് ശേഷം പൈപ്പിംഗ് ബാഗിലാക്കിയാൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 100-ൻ്റെ 2D എന്നുള്ളൊരു ഇതാണ് കേട്ടോ. 2D എന്ന് തന്നെ തോന്നുന്നുണ്ട്. 100-ൻ്റെ തന്നെ നോസിൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അത് എഡിബിൾ ബട്ടർഫ്ലൈ ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എഡിബിളിൻ്റെ ബട്ടർഫ്ലൈ നമുക്കൊരു ഇതിന് വില വന്നത് 120 രൂപയാണ് റേറ്റ് വന്നത് കേട്ടോ. പല സ്ഥലത്തും പല റേറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ക്രീമാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് അവിടെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ഇറങ്ങി പോരൊന്നുമില്ല. തീരെ കനം കുറവാണ്. കാരണം ഷുഗർ ഷീറ്റാണല്ലോ അത്. കാരണം കയ്യിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യത ഉണ്ട്. പതുക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ ഒരു ഫ്ലവർ ഒരു ഭാഗത്ത് മൊത്തമായിട്ടും പിന്നെ ഓരോ ഫ്ലവർ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു. ഫ്ലവറല്ല ബട്ടർഫ്ലൈ ഇട്ട അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയുള്ള നമ്മളെ കേക്ക് ഇട്ട സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങൾ 2 kg ചെയ്യുമ്പോൾ ഇത്രയും കൂടി ഒരു അളവ് വ്യത്യാസമുള്ള ടിന്നിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഭംഗിയുണ്ടാവും. പിന്നെ ഓരോ
വൈറ്റ് പേളി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ റോസിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പേര് അബി എന്നാണ് പേര്. അപ്പോൾ അത് ഞാനിതുപോലെ പ്രിൻറ്റ് ചെയ്ത് എടുക്കുക ചെയ്തത്. അപ്പോൾ കുറച്ചും കൂടി ഭംഗി, നമ്മൾ എഴുതി വെക്കണാട്ടിയും കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവും ഇതുപോലെ പ്രിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുക്കുന്ന കടയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതേ വലിയ റേറ്റൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കേക്കിൻ്റെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനും ഞാൻ എന്ത് ചോദിച്ചാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നേരെ അടിപൊളി റെസിപ്പിയൊക്കെ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.